മാന്നാർ എരമത്തൂർ സ്വദേശിനിയായ കലയെ ഭർത്താവ് അനിൽകുമാറും സുഹൃത്തുക്കളും ചേർന്ന് കൊന്നു കുഴിച്ചുമൂടിയെന്നാണ് കേസ്. 2009 നടന്ന കൊലപാതകത്തിന്റെ വിവരം പുറത്തു വന്നത് കഴിഞ്ഞ ജൂലൈയിൽ. അമ്പലപ്പുഴ പോലീസിൽ ലഭിച്ച ഉമക്കത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി. കലയെ 15 വർഷമായി കാണാനില്ലെന്ന് ഉറപ്പാക്കി. യുവതി പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം ഒരിക്കൽ കൂടി ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തിരഞ്ഞു. പക്ഷേ കല ജീവനോടെയുണ്ട് എന്നതിന് ഒരു തുമ്പും ലഭിച്ചില്ല. കലയുടെ വീട്ടുകാരോടും നാട്ടുകാരോടും തിരക്കിയപ്പോൾ കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. കല കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയെന്ന അനിലിന്റെ കഥ നാട്ടുകാർ വിശ്വസിക്കാനുള്ള ഒരു കാരണം കലയുടെ ഭൂതകാലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണത്തിന് ആരും കാര്യമായ ഇടപെടൽ നടത്തിയതുമില്ല. കൈക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയവളെന്ന പ്രതിച്ഛായ കലയ്ക്ക് അനിൽകുമാർ വളരെ വേഗത്തിൽ നാട്ടിലുണ്ടാക്കി കൊടുത്തു. ദുരന്ത ദാമ്പത്യത്തിന്റെ രക്തസാക്ഷി പരിവേഷത്തിൽ നാട്ടുകാരുടെയും കലയുടെ വീട്ടുകാരുടെയും പ്രിയപ്പെട്ടവനായി അനിൽ മാറി. കലയെ ഇന്ന സ്ഥലത്ത് കാമുകനൊപ്പം കണ്ടെന്ന് ക്രമമായ ഇടവേളകളിൽ നാട്ടിൽ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. മറ്റൊരു വിവാഹം കഴിച്ചിട്ടും കലയുടെ വീട്ടുകാരെ സാമ്പത്തികമായി സഹായിക്കുന്നതും അനിൽ തുടർന്നു. വലിയ പെരുമ്പുഴ പാലത്തിനു സമീപം നിർത്തിയിട്ടിരുന്ന കാറിനുള്ളിൽ വെച്ച് കലയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു അറസ്റ്റിലായവരുടെ മൊഴി. മൃതദേഹം വീണ്ടെടുക്കാനായി അനിലിന്റെ വീട്ടിലെ കക്കൂസ് ടാങ്കിൽ പരിശോധന നടത്തിയെങ്കിലും കാര്യമായ ഒന്നും ലഭിച്ചില്ല. കിട്ടിയ മുടി ഉൾപ്പെടെയുള്ളവ DNA പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഫലം ലഭിക്കാൻ കുറച്ചുനാൾ കൂടി കാത്തിരിക്കണം. കേസിൽ അനിൽകുമാറിന്റെ ബന്ധുക്കളായ ജിനു, സോമരാജ്, പ്രമോദ് എന്നിവരാണ് അറസ്റ്റിലായത്. കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ 3 പേർക്കും ജാമ്യം ലഭിച്ചു. ഇസ്രയേലിലുള്ള അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനായി റെഡ് കോർണർ നോട്ടീസ് ഇറക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിച്ചെങ്കിലും ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല. ദൃക്സാക്ഷികളില്ലാത്തതും കാലപ്പഴക്കവും അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയാണ്. കേസ് കോടതിയിൽ തെളിയിക്കപ്പെട്ടില്ലെങ്കിലും കല കൊല്ലപ്പെട്ടത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായെന്ന് പോലീസിന് ആശ്വസിക്കാം. രഘുനാഥ് നാരായണൻ, മാതൃഭൂമി, ആലപ്പുഴ.